വെൽക്കം ടു ആവീസ് ആൻഡ് ആമീസ് യൂട്യൂബ് ചാനൽ. ഇന്ന് നമുക്ക് ചിക്കൻ പിക്കിൾ തയ്യാറാക്കുന്ന വിധം നോക്കാം. ഇതിപ്പോൾ ഒരു ചിക്കനാണ് ഞാൻ വാങ്ങിയത്. അതിൻ്റെ മാംസം മാത്രം എടുത്തിട്ട് കണ്ട ചെറിയ ചെറിയ പീസാക്കി, ഇതുപോലെ ചെറിയ പീസാക്കി മാംസം മാത്രം എല്ലിൽ നിന്ന് ഇങ്ങനെ എടുത്തു. ഇതുപോലെ അങ്ങനെ മാംസം മാത്രം എടുത്തിട്ട് ഒരു ചിക്കൻ വാങ്ങിയിട്ട് ഇത്രയാണ് കിട്ടിയത്. ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പൊടി, കുരുമുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണ ഇതെല്ലാം ഒഴിച്ച് തിരുമ്മി ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. 1 മണിക്കൂറായി ഞാനിപ്പോൾ അത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട്. ഇനി ഇത് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുക്കാം. വറുത്തതിന് ശേഷം നമുക്ക് അച്ചാറാക്കാം. അങ്ങനെ ചീഞ്ചട്ടി വെച്ചു. അതിലേക്ക് ഞാൻ നല്ലെണ്ണ ഒഴിച്ചു. ഞാൻ സാധാരണ അച്ചാർ പുറത്തൊക്കെ കൊടുക്കുമ്പോൾ ഇതേ നല്ലെണ്ണയാണ് ഉപയോഗിക്കാറ്. ഇതിപ്പോൾ എനിക്കൊരു ഓർഡർ വന്ന അച്ചാറാണ്, ചിക്കൻ അച്ചാർ. അപ്പോൾ ഇതേ നല്ലെണ്ണയാണ് ഉപയോഗിക്കാറ്. അതൊഴിച്ചു. അതിലേക്ക് ഇനി ഞാൻ 2 വേപ്പില ഇടും. വേപ്പില ഇട്ടിട്ട് ചെറിയ തീയിലാണ്ട്, ഞാൻ വലിയ അടുപ്പത്ത് വെക്കാറില്ല. ചെറിയ അടുപ്പത്ത് വെച്ചിട്ട് തീ കുറച്ചിട്ടിട്ട് ചിക്കൻ വറുത്തെടുക്കും. നല്ല ഹാർഡായിട്ട് വറുക്കില്ല, അപ്പോൾ നല്ല മുരിഞ്ഞു പോകും. അപ്പോൾ അത് കഴിക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് നോക്കിയെടുക്കണം നമ്മൾ. ആദ്യം വേപ്പില ഇട്ടിട്ടുണ്ട്. വേപ്പില ഇട്ട് മുരിഞ്ഞ് വന്നു. ഇനി അതിലേക്ക് ചിക്കൻ ഇടാൻ പോകണം. ചിക്കൻ ഇട്ടു. കുറച്ച് അധികം കുറേ എണ്ണ ഒഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിന് പാകത്തിനുള്ള ചിക്കൻ വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് കഴിയുമ്പോൾ മറിച്ചിട്ട് വറുത്ത് എടുത്തതിന് ശേഷം ബാക്കിയുള്ള ചിക്കനും കൂടി വറുത്തെടുക്കാം. അങ്ങനെ ഒരു വശം നമ്മുടെ ചിക്കൻ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അത് മറിച്ചിടാം കേട്ടോ. ഇതുപോലെ ആയി ഇരിക്കണം. ഇതുണ്ട്, ഇത് നന്നായിട്ട് ഹാർഡായിട്ടില്ല, എന്നാൽ വെന്തിട്ടുമുണ്ട്, എല്ലാവരും ആയിട്ടുണ്ട്. ഇതുപോലെ ആവുമ്പോൾ നമ്മൾ മറിച്ചിടണം. എന്നിട്ട് മറുവശം ഇതുപോലെ തന്നെ ആവുമ്പോൾ കോരിയെടുക്കണം. അധികം ഹാർഡാക്കരുത് കേട്ടോ. ഹാർഡായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാനായിട്ട്, ഭയങ്കര മൂക്കായിരിക്കും. അപ്പോൾ നമ്മളുടെ ഈ ഹോം മെയ്ഡ് അച്ചാറിൻ്റെ ടേസ്റ്റ് കിട്ടില്ല അധികം ഹാർഡായി പോയാൽ. ഹോം മെയ്ഡ് ആവുമ്പോൾ നമുക്ക് ഫ്രഷായിട്ട് അപ്പം തന്നെ ഉണ്ടാക്കി കഴിക്കാനുണ്ടല്ലോ. വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ഇതിൽ ചേർക്കില്ല. എന്നാലും കുറച്ച് നാൾ നമുക്കിത് കേടുകൂടാണ്ട് പുറത്ത് തന്നെ വെച്ച് സൂക്ഷിച്ച് കഴിക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ചിക്കൻ എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. കണ്ട ഇതുപോലെ ഇരിക്കും. നല്ല ഹാർഡായിട്ടുമില്ല, അന്ന് അത്യാവശ്യത്തിന് മൊരിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ചിക്കൻ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിനുള്ള മസാല തയ്യാറാക്കാം. ചിക്കൻ അച്ചാർ ഉണ്ടാക്കാനായിട്ട് പാനിൽ എണ്ണ ഒഴിച്ച് ചൂടായി. ആദ്യം ചിക്കൻ വറുത്ത് വെച്ച എണ്ണ കുറച്ചുണ്ടായിരുന്നു, അതിൻ്റെ തെളിയെടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ബാക്കി കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് ഇനി അതിൽ കടുക് ഇട്ട് പൊട്ടി പച്ചമുളക് ഇടണം. ഇഞ്ചി ഇട്ടു. ഇനി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി ഇടാൻ പോകണം. കടുക് പൊട്ടി കഴിഞ്ഞിട്ട് പച്ചമുളക് ഇടണം. പച്ചമുളക് ഇട്ടു. ഇനി ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതിടണം. ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. ഇനി വേപ്പില ഇടണം. വേപ്പില ഇട്ടു. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പിലയൊക്കെ മുരിഞ്ഞ് വരുന്നത് വരെ ചെറിയ തീയിലിട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇഞ്ചിയും വെളുത്തുള്ളി ചിലവർ അരച്ച് ചേർക്കും, വെളുത്തുള്ളി ചിലവർ അങ്ങനെ തന്നെ മുഴുവനായിട്ട് ഇടും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യണേ. ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞത് കാണിച്ചില്ലേ, അതുപോലെ ഇടാറ്. വേപ്പില കുറച്ച് കുറവുള്ള പോലെയുണ്ട്. വേപ്പില നന്നായിട്ട് വേണം. നമ്മുടെ പറമ്പിലെ വേപ്പില ആയാലും വിഷമടിക്കാത്ത വേപ്പിലയാണ്, നല്ല വേപ്പിലയാണ്. വേപ്പില നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് മൂത്ത് വരട്ടെ എല്ലാവരും കൂടെ. അങ്ങനെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി വേപ്പില പച്ചമുളക് എല്ലാം ഒരുവിധം മൂപ്പായി വരുന്നുണ്ട്. അധികം മൂത്ത് മൊരിഞ്ഞ് പോകരുത് കേട്ടോ. അതിക്ക് മുന്നായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കായംപൊടി, കുറച്ച് ഉലുവപ്പൊടി, കുറച്ച് ചിക്കൻ മസാല
ഇതെല്ലാവരും കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ ചെറിയ തീയിലിട്ടിട്ട് വഴറ്റണം. ആ പച്ചമണം മാറുന്നത് വരെ, മുളകിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. നമ്മുടെ പൊടികളെല്ലാം ഇട്ടിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായംപൊടി, കുറച്ച് കായംപൊടി ഇട്ടാൽ, കുറച്ച് ഉലുവപ്പൊടി, മസാലപ്പൊടി, ഇതെല്ലാം ഇട്ടിട്ട് ഈ ചെറിയ തീയിൽ ഒന്ന് മുളകിൻ്റെയൊക്കെ മണം പോകുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇത് കണ്ടോ, ഈ നാച്ചുറൽ കോക്കനട്ട് വിനെഗർ, ഇതാണ് ഞാൻ അച്ചാറിന് ഉപയോഗിക്കുന്നത്. മറ്റേ സിന്തറ്റിക് വിനെഗർ ഞാൻ ഉപയോഗിക്കാറേ ഇല്ല. ഇതാണ് നല്ലത് കുറച്ചുകൂടെ. ഇത് നമുക്ക് ഈ മസാലയിലേക്ക് കുറച്ച് ഒഴിക്കാം. വിനെഗർ ഒഴിച്ചു, ആവശ്യത്തിന് ഉപ്പിട്ടു. ഇനി ഒന്ന് നന്നായിട്ട് തിളക്കിയിട്ട് ഇവിടെ കിടന്ന് ആവശ്യത്തിന് വിനെഗറും ഉപ്പും ഒക്കെ ഇട്ട് ഇതിപ്പോൾ നന്നായി തിളച്ചു. സിമ്മിന് വെച്ചു. എണ്ണ തെളിഞ്ഞു വരുന്നത് കണ്ട, എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്ത് വെച്ച ചിക്കൻ കഷ്ണങ്ങൾ ചേർക്കാം. വറുത്ത് വെച്ച ചിക്കൻ കഷ്ണങ്ങൾ ചേർത്തു. ഇനി അതെല്ലാവരും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളക്കട്ടെ. ഇപ്പോൾ ചിക്കൻ കഷ്ണങ്ങളെല്ലാം ചേർത്തു ഒന്ന് തിളച്ച് വരുന്നുണ്ട്. കണ്ട, നല്ല കട്ട ഗ്രേവി ആയിട്ട്. ഇതിപ്പോൾ നാളേക്ക് ഒന്നും കൂടി ചിക്കന്മേ മസാല പിടിക്കും. അപ്പോൾ ഒന്ന് തൊടാത്ത രീതിയിൽ ചിക്കനും ഇതായിട്ട് കിട്ടും. ഇതിപ്പോൾ തന്നെ ഉണ്ടാക്കിയിട്ടല്ലേ ഉള്ളൂ. നാളേക്ക് നല്ല തിക്കായിട്ട് ഈ ഒരു കഷ്ണം എടുത്താൽ മതി നമുക്ക് ഊണ് കഴിക്കാനായിട്ട്. അധികം ഒന്നും വേണ്ട. ഇന്നിപ്പോൾ തന്നെ ഇങ്ങനെ തന്നെ ഇരിക്കണേ. കണ്ട, ഇനി നമുക്ക് ഓഫ് ചെയ്യാം. കണ്ട, ഇതുപോലെ നാളേക്ക് നന്നായിട്ട് മസാല ഈ കഷ്ണത്തുമ്മയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. ഇത് കുറേ കാലം നമുക്ക് പുറത്ത് വെച്ച് സൂക്ഷിക്കാം കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഒട്ടും ചെല്ലണില്ലല്ലോ. അപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്യാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ അച്ചാർ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. താങ്ക് യു.